നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുന്നത് ഖത്തറിൻ്റെ ഒരു ഹിഡൻ ജെംസിലേക്കാണ്. എല്ലാവർക്കും തന്നെ അറിയാം, മിസ്ഫർ കേവ്. ദോഹയിൽ നിന്നും വരുന്നവർ സൽവാ റോഡ് വഴി എക്സിറ്റ് 37 ഇറങ്ങി നമ്മുടെ മെക്കണീസിലേക്കുള്ള വഴി കുറച്ച് ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് നമ്മൾക്ക് ഈ മിസ്ഫർ കേവിൽ എത്തിപ്പെടാം. 4x4 വാഹനമുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഈ മിസ്ഫർ കേവിനെ പറ്റി പറയുകയാണെങ്കിൽ ഭൂമി നിരപ്പിൽ നിന്നും 40 മീറ്ററോളം താഴ്ചയുള്ള ഒരു പ്രതലമാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു വൈബാണ്. ഇറങ്ങിപ്പോകാനും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ തിരിച്ച് കയറി വരാൻ അതിലേറെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ കുറച്ച് കെയർഫുള്ളായിട്ട് ഇറങ്ങുക, അതേപോലെ തന്നെ തിരിച്ച് കയറിയും വരിക. തിരിച്ച് കയറി വന്നു കഴിഞ്ഞാൽ പുറത്ത് 2 സ്ഥലം, റൈറ്റിലും ലെഫ്റ്റിലുമായിട്ട് 2 സ്ഥലം നമുക്ക് വിശ്രമിക്കാനുണ്ട്. അത്യാവശ്യം നല്ലൊരു വൈബ് ഉള്ളൊരു സ്ഥലം. ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ഒരു ആഫ്റ്റർനൂൺ കഴിയുന്ന ഒരു സമയത്ത് ഒരു 3 മണി 4 മണി ആ ഒരു സമയത്തൊക്കെ പോയി സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്ത് പ്രത്യേകിച്ച് പോകുന്നതിനോ കാണുന്നതിനോ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ നമ്മൾ കാണുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഒരു പ്രത്യേക വൈബുള്ള ഒരു സ്ഥലം എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് പോയത് നേരെ ബൂസംബ്രയിലേക്കുള്ള നമ്മുടെ ഖത്തറിൻ്റെയും സൗദിയുടെയും ബോർഡർ അടുത്തേക്കാണ്. അങ്ങനെ ആ സൈഡിൽ ബീച്ച് കണ്ട ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിർത്തി കുറച്ച് സമയം അവിടെയും ചിലവഴിച്ചു. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഒരു സ്ഥലം, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം. അങ്ങനെ ഉച്ചയ്ക്ക് 1 മണിക്ക് തുടങ്ങിയ യാത്ര സൺസെറ്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവസാനിപ്പിച്ചിരിക്കുന്നു.